Vlogs. Blue skies, summer nights, chasing dreams and catching flights. Music out, take a drive. By the sea, VIP, drinking smoothies on the beach. Take a sip for the എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇപ്പം എണീറ്റതേ ഉള്ളൂ. അപ്പോൾ സമയം എത്രയും സത്യം പറയണോ കള്ളം പറയണോ? സത്യം പറയണ ഇപ്പം സമയം 9 മണിയായി കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. എന്താ ക്ഷീണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറേ ആയി എൻ്റെ അടുത്ത് കുറേ പേര് കുറേ മുന്നേയും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നുണ്ട് ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഷോർട്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതുതന്നെ എടുക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ തിരക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ആയിരിക്കില്ലേ ഈ വീഡിയോ ഒന്നും ഇടാത്ത. എല്ലാവരും ഒരുപാട് പേര് കുറേ വീഡിയോയ്ക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇടാത്തപ്പം നിങ്ങൾ വിചാരിക്കും ജാടയാണെന്ന് അല്ലേ? അല്ല. അപ്പം ഞാൻ ചെറിയൊരു ഡേ ഇൻ മൈ ലൈഫായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലുണ്ടാവില്ല. ഭയങ്കര കഠിനാധ്വാനത്തിലാണ് ഞാൻ. അപ്പോൾ പിന്നെ വൈകുന്നേരം എത്തുമ്പോഴേക്കും ക്ഷീണിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും എന്താ പറയുക ഇഷ്ടമല്ല, ആവുന്നുണ്ടാവില്ല, തളർന്നിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പോയി ചായ കുടിക്കട്ടെ കേട്ടോ. ആദ്യം ഇവിടെ ആരുമില്ല. അമ്മയ്ക്കൊരു കല്യാണം രാവിലെ ഒരു വർക്കുണ്ടായിട്ട് രാവിലെ തന്നെ പോയി. അപ്പോൾ ഇന്ന് ചായയൊക്കെ ഞാൻ ഉണ്ടാക്കി കുടിക്കും. ദോശയാണെന്ന് തോന്നുന്നു. ദോശ ഉണ്ടാക്കണം, കോഫി ഉണ്ടാക്കണം. ഇത് കഴിച്ചിട്ട് വേറെ റെഡിയായി ഇന്ന് 10 മണിയാകുമ്പോഴത്തേക്ക് പോകണം. അപ്പോൾ വേറെ റെഡിയായി പോകണം. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പോയി ദോശയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കുവാണ്. ദോശ ഉണ്ടാക്കി ഞാൻ 3 ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ കോഫി ഉണ്ടാക്കി. എല്ലാം അമ്മ ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നു. അച്ഛനും ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് എല്ലാം കഴിച്ച് പിന്നെ ഞാൻ റെഡിയാവാൻ പോയി. എങ്ങോട്ടാന്ന് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല അല്ലേ? അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. സ്ഥലം എത്തിയിട്ട് ഞാൻ പറയാം. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പോൾ പോകുന്നത് വരെ റെഡിയാവുന്നത് വരെ ഞാനൊന്ന് ചാർജിലിട്ടോ കേട്ടോ. 10 മണിയായിരുന്നു ടൈം പറഞ്ഞത്. ഞാൻ റെഡിയാവാൻ ഇത്തിരി ലേറ്റായിപ്പോയി. അത് മുന്നിൽ പോകുന്നത് ശ്രീലക്ഷ്മി എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവളും ഞാനും ഒരുമിച്ചാണ് ഡെയിലി പോവാറ്. അപ്പോൾ അവൾ നേരത്തെ വന്ന് എന്നെയും വെയിറ്റ് ചെയ്തിരിക്കും. ഞാൻ റെഡിയാവാനാണ് ലേറ്റ് ആവുന്നത്. അങ്ങനെ ഇതാ നടന്ന് നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് നാട്യശ്രീ കലാക്ഷേത്ര നൃത്ത വിദ്യാലയം. അപ്പോൾ ഇവിടേക്ക് എന്തിനാ വന്നതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചെറിയൊരു പരിപാടി ഉണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത് പെരുവണ്ണാമൂഴി എന്ന് പറയുന്ന സ്ഥലത്തൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളും ഒരു ഗ്രൂപ്പ് ഡാൻസ് ചെയ്യുന്നുണ്ട്. അത് ഈ സ്കൂളിലെ സതീഷ് സാറാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സമയം തീരെ ഇല്ലായിരുന്നു. ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ കുറച്ച് ലേറ്റായി. ഒരാഴ്ച കൊണ്ടാണ് ഞങ്ങൾ പഠിച്ചത്. വീഡിയോസ് ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഡാൻസൊക്കെ കളിച്ച് കാലും കൈയൊക്കെ പഞ്ചറായിട്ടിരിക്കുകയാണ്. എല്ലാവരും കാലും കൈയൊക്കെ പഞ്ചറായി തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പം ഈ നാട്യശ്രീൻ്റെ ഇതിൽ 2 ഗ്രൂപ്പ് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെയാണ്, ഏതാണെന്നൊന്നും പറയുന്നില്ല. അതൊക്കെ സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടീം കേട്ടോ. കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. പക്ഷേ പാട്ട് ഏതാണെന്നൊന്നും പറയില്ല, ഇപ്പോൾ പറയില്ല. അതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. കാണണം എന്നുള്ളവരെ കമൻറ്റ് ചെയ്താൽ ഞാൻ പരിപാടി കഴിഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗംഭീര പ്രാക്ടീസിലാണ്. ഇത് കാണുമ്പോൾ നിങ്ങളായിരിക്കും ഇവരെന്തത് കബഡി കളിക്കുകയാണോ എന്ന് വിചാരിക്കേണ്ട. സംഭവം അതൊന്നല്ല. അതൊക്കെ ഒരു സർപ്രൈസാണ്, ഒരു വലിയ സംഭവമാണ്. ഇപ്പോൾ പറയുന്നില്ല ഒന്നും. ചോറ് കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ 2 കുപ്പിയൊക്കെ എടുത്ത് ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ചു. ഇനി ഇത് അടുത്ത നിറച്ച് വെച്ചിട്ട് വേണം ചോറ് കഴിക്കാൻ. എന്നിട്ട് വേഗം പോകാൻ വേണം. ചെന്ന് വെയിൽ ഒട്ടുക്കത്തെ ഒരു രക്ഷയില്ലാത്ത വെയിൽ, ഭയങ്കര ക്ഷീണം.
അതില് ഇങ്ങനെ അമ്പയില്ല ഞങ്ങളുടെ മോഹമില്ല. അപ്പോൾ ഞങ്ങളെ കാണുകയല്ല, ഭയങ്കര പഠിത്തം ആരും ഒന്നും അറിയുന്നില്ല. ഹായ് ഗൈസ്, വെൽക്കം ടു ദി വ്ലോഗ്സ്. വെറുതെയല്ല, പണ്ടേ കഴിഞ്ഞു. അങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ സൂര്യൻ ചേട്ടനെ കണ്ടപ്പോൾ ഞങ്ങൾ വെറുതെ വന്നൊരു വീഡിയോ അങ്ങോട്ട് എടുത്തു. സൂര്യൻ്റെ അടുത്തുനിന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് വിളി വന്നു. അപ്പം ഞാൻ പോയിട്ട് നോക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ ഇതൊക്കെ അവിടുത്തെ കുട്ടികളാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആൾക്കാരാണ് കേട്ടോ. കൃഷ്ണഗംഗ, കൃഷ്ണതീർത്ഥ, രണ്ടും കൃഷ്ണന്മാരാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും എനിക്കൊരു ചാനലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഗംഭീര സപ്പോർട്ടാണ്, അടിപൊളിയാണ് ഇവിടെ. അപ്പോൾ ഇതാ എല്ലാ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഇറങ്ങുവാണ്. ഇവരത് ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, ഞങ്ങളതും ഉണ്ട്. ഹലോ, അപ്പം ഇതാണ് അവസ്ഥ. ഇതാണ് ഞാൻ പറയുന്നത്, എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല. അത് രാവിലെ പോയാൽ ഇപ്പം സമയം 6:45. ഇപ്പോഴാണ് ഞാൻ ഇവിടെ വീട്ടിലെത്തിയത്. അപ്പം രാവിലെ പോയാൽ ഇപ്പോഴാണ് വീട്ടിലെത്തുന്നത്. എത്തുമ്പോഴാ കൊല്ലം കണ്ടില്ലേ. ഒന്നാമത് ഈ ചൂടിന് കളിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ക്ഷീണം. അപ്പോൾ വന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് വരിക. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും എടുത്തത് തന്നെ എഡിറ്റ് ചെയ്യാനും ഒന്നിനും വയ്യാത്തൊരു സമയം. ഇപ്പോൾ 26-നാണ് പരിപാടി. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഫുൾ വീഡിയോസൊക്കെ ഇടും. ആക്റ്റീവ് നല്ല ആക്റ്റീവായിട്ട് വീഡിയോ ഒക്കെ എൻ്റെ. അപ്പം അതുവരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാലായി, അത്രയേ ഉള്ളൂ. അപ്പം എന്താ, അപ്പം ഞാനൊന്ന് ഒത്തിരി സമയം കിടക്കട്ടെ, കിടന്നിട്ടൊന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പം അതാണ് പരിപാടി. അപ്പം എന്തായാലും കുറച്ച് കിടക്കട്ടെ, ബാക്കി എന്നിട്ട് കാണാം. അങ്ങനെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. പിന്നെ ഞാൻ പോയി ഫ്രഷായി. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ചായ അപ്പോഴത്തേക്ക് സമയം 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ഉപ്മാവാണ്. ബ്രെഡിൻ്റെ ഉപ്മാവ് എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. എനിക്ക് ബ്രെഡ് ഇങ്ങനെ ആക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ബ്രെഡ് ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ആക്കിത്തരാൻ പറയും ഇടയ്ക്കൊക്കെ അമ്മേൻ്റെ അടുത്ത്. അപ്പോൾ എന്താ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഇപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം 6:30-7 മണി ആ സമയത്താണ് വീട്ടിലെത്തുന്നത്. പിന്നെ അപ്പോഴത്തേക്കും വെയിലൊക്കെ ആയതുകൊണ്ട് കളിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഫുൾ വീഡിയോസ് ആയിരിക്കും. ഒരുപാട് പേര് കുറേ വീഡിയോസിനൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണാം. പിന്നെ എൻ്റെ ഡാൻസ് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇതിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ യു.